ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഒരു വലിയ സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഞങ്ങളുടെ കയ്യിലുള്ള ഫൈറ്റർ ഫിഷിനെ ബ്രീഡ് ചെയ്യിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ആദ്യം തന്നെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ടാങ്ക് സെറ്റ് ചെയ്യാണ് വേണ്ടത്. ഞങ്ങൾ എടുത്തിട്ടുള്ളത് അക്വേറിയമാണ്, നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് 4 ഇഞ്ച് അളവിലാണ്, ഈ ഒരു അളവിലാണ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതേസമയം തന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് വാഴയുടെ ഉണങ്ങിയ ഇല ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കേണ്ടതുണ്ട്. അത് നമ്മുടെ കുഞ്ഞുങ്ങളായതിനു ശേഷം അതിലേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴേ അത് സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടത് ബദത്തിൻ്റെ ഉണങ്ങിയ ഇലയാണ്. അത് നമ്മുടെ അക്വേറിയത്തിലെ വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അത് വെള്ളത്തിൽ പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മുടെ ഫീമെയിലിന് ഇട്ട് വെക്കാനുള്ള ആ ഒരു ബോട്ടിലിൻ്റെ താഴെയായിട്ട് ആ ഇല വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിങ്ങനെ പൊങ്ങി നിൽക്കത്തില്ല. പിന്നീട് ഈ അക്വേറിയത്തിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനുള്ള മറ്റൊന്നാണ് ഇതുപോലെയുള്ള ചെറിയൊരു പീസായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവർ. അത് നമ്മുടെ അക്വേറിയത്തിൻ്റെ സൈഡിലായിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിലാണ് നമ്മുടെ ഫൈറ്റർ, മെയിൽ ഫൈറ്റർ ബബിൾസ് ഇട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിലേക്ക് ഫീമെയിൽ ഫൈറ്ററിനെയും പുറത്ത് അക്വേറിയത്തിലേക്ക് മെയിൽ ഫൈറ്ററിനെയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബ്രീഡിംഗ് പെയേഴ്സ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫൈറ്റേഴ്സിന് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവരെ ബ്രീഡിങ്ങിന് ഇടുന്നതിൻ്റെ 15 ദിവസം മുൻപ് തന്നെ നല്ല പോലെ ഫുഡൊക്കെ കൊടുത്തിട്ട് 15 ദിവസം നമ്മൾ മൊയിനെയും കൂത്താടി പോലെയുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് കണ്ടീഷൻ ചെയ്തിട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ അവരെ നമ്മൾ ആൽമണ്ട് ലീവ് ഇട്ടിട്ടുള്ള വെള്ളത്തിൽ വേണം ഇട്ട് വയ്ക്കാനായിട്ട്. അതൊക്കെ അവർക്ക് നല്ല ആരോഗ്യവും കളറും അതുപോലെ ഫീമെയിൽസിന് എഗ്ഗൊക്കെ ഫോം ആവാൻ കാരണമാവും. രാവിലെയായിരുന്നു ബ്രീഡിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകിട്ട് നോക്കിയപ്പോഴേക്ക് ഒരുപാട് ബബിൾസ് നമ്മുടെ മെയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഫീമെയിലിനെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിലെ ഈ ഒരു ടാങ്കിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു അക്വേറിയത്തിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ട് നമ്മുടെ ഫീമെയിലിനെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഫീമെയിലിനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിൽ ഫീമെയിലിൻ്റെ പിറകെ വന്നിട്ട് ചേസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ആവുന്നതായിരിക്കും. പക്ഷേ അത് അറ്റാക്കിങ് അല്ല, അവർ നന്നായിട്ട് പിന്നീട് ബ്രീഡായിട്ട് വരുന്നത്, ഈ ഒരു ബബിൾസിൻ്റെ താഴെ തന്നെ ബ്രീഡായിട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൊതുവെ വൈകുന്നേരം ടൈമിലാണ് ഇവരുടെ ബ്രീഡിംഗ് പ്രോസസ്സ് നടക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും രാവിലെ നമ്മുടെ ടാങ്ക് സെറ്റാക്കിയിട്ട് വൈകുന്നേരം ഫീമെയിലിനെ ഇറക്കി വിടുന്ന ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രീതിയിലായിരിക്കും ബ്രീഡിംഗ് ആയിക്കഴിഞ്ഞാൽ അവരുടെ എഗ് ഉണ്ടായിരിക്കുക, അത് എഗ്ഗൊക്കെ താഴേക്ക് വീഴും. അത് നമ്മുടെ ഫീമെയിലും മെയിലും കൂടിയിട്ടാണ് നമ്മുടെ മെയിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ബബിൾസിൻ്റെ അകത്തേക്ക് കൊണ്ടുവയ്ക്കാറുള്ളത്. അപ്പോൾ വളരെ മനോഹരമാണ് ആ ഒരു കാഴ്ച കാണാനായിട്ട്. പിന്നീട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും സെക്യൂർ ആയിട്ടുള്ള ഒരു അധികം ശല്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് വേണം നമ്മളുടെ ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് പേടിക്കുകയും അവരുടെ എഗ്ഗൊക്കെ അവർ തന്നെ കഴിക്കുന്ന ഒരു ടെൻഡൻസി അല്ലെങ്കിൽ എഗ്ഗ് ഒരു കഴിക്കുന്ന ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും യാതൊരു ശല്യവും ഇല്ലാതെ എപ്പോഴും നമ്മൾ അവരെ ശല്യപ്പെടുത്താത്ത രീതിയിൽ നമ്മുടെ അവരുടെ ടാങ്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിലായിരിക്കും അവർ അവരുടെ എഗ്ഗൊക്കെ ആ ഒരു ബബിൾസിൻ്റെ അകത്തേക്ക് കൊണ്ടുവയ്ക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ബബിൾസിൻ്റെ അകത്തൊക്കെ ഒരുപാട് എഗ്ഗുണ്ട്. ഈ രീതിയിൽ ഒരു മണിക്കൂറോളം അവരുടെ ആ ഒരു ബ്രീഡിംഗ് പ്രോസസ്സ് നടക്കുന്നതാണ്. അപ്പോൾ എഗ്ഗൊക്കെ ഈ ഒരു ബബിൾസിൻ്റെ അകത്തേക്ക് അവർ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും. നമ്മുടെ ഫൈറ്റേഴ്സ് നന്നായിട്ട് തന്നെ ബ്രീഡായിട്ടുണ്ട്. അവരൊരുപാട് എഗ്ഗ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നമ്മുടെ ബബിൾസിൻ്റെ അകത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഈ എഗ്ഗൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുക നമ്മുടെ മെയിൽ ഫൈറ്റർ ആയിരിക്കും. അതിൽ നിന്ന് ബബിൾസിൻ്റെ അകത്ത് നിന്ന് വീഴുന്ന എഗ്ഗൊക്കെ വീണ്ടും തിരിച്ചിട്ട് ബബിൾസിൻ്റെ അകത്തേക്ക് കൊണ്ടുവയ്ക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക നമ്മുടെ മെയിൽ ഫൈറ്റർ ആയിരിക്കും. ഇനി ഈ ഒരു എഗ്ഗ് വിരിയുന്നത് വരെ നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കേണ്ടതില്ല, മെയിൽ ഫൈറ്ററിന് ഫുഡ് കൊടുക്കേണ്ടതില്ല. പിന്നീട് നമ്മുടെ ഫീമെയിലിൻ്റെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഇതുപോലെ മെയിൽ ഫീമെയിലിന് ചേസ് ചെയ്ത് അറ്റാക്ക്
ചെയ്യാനുള്ള ശ്രമിക്കുമ്പോൾ നമുക്ക് ഫീമെയിലിനെ വേറൊരു ബോട്ടിലേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ബോട്ടിലേക്ക് മാറ്റുന്ന ബോട്ടിലേക്ക് നമ്മൾ കല്ലുപ്പും അതുപോലെ ബദത്തിൻ്റെ ഇലയും ഇട്ടിട്ട് നന്നായിട്ട് കണ്ടീഷൻ ചെയ്യണം. അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് എഗ്ഗ് ഉണ്ട്. ഇനി ഈ എഗ്ഗൊക്കെ നമ്മുടെ മെയിൽ നന്നായിട്ട് കെയർ ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇവർക്ക് ആ ഒരു ടൈമിലൊന്നും ഈ മെയിലിന് ഫുഡ് കൊടുക്കേണ്ടതില്ല. ഇനി ഞാൻ ഈ ഒരു എഗ്ഗ് വിരിയുന്നതും അതുപോലെ ഫ്രൈസിൻ്റെ കെയറിങ്ങും ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.